എണ്ണയും വെള്ളവും എത്തിക്കുന്നതിനായി അവകാശികളെ ക്ഷണിക്കുകയാണ്. സ്വന്തം ചാർത്തുന്ന പരികർമ്മിയെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പരമ്പരാഗത രീതിയിൽ വേഷവിധാനങ്ങളോടുകൂടി നമ്മുടെ പരികർമ്മി ഈ വേദിയിലേക്ക് എത്തിച്ചേരുകയാണ്. വേദിയിലെത്തി അദ്ദേഹത്തിൻ്റെതായ ഒരുക്കങ്ങൾക്ക് ശേഷം ചന്തം ചാർത്തി സുന്ദരനാക്കുന്നതിന് വേണ്ടി 3 പ്രാവശ്യം നമ്മുടെ ഈ സദസ്സിനോട് അദ്ദേഹം അനുവാദം ചോദിക്കും. 3 പ്രാവശ്യം അനുവാദം ചോദിച്ചതിന് ശേഷം നമ്മുടെ മാത്യുവിനെ ചന്തം ചാർത്തി മണവാളനാക്കുകയാണ്. പതിനേഴ് പിരിശയ്ക്ക് മേലുള്ള മാളൂർ ചോദിക്കുന്നു, ചെറുക്കനെ ചന്തം ചേർത്തട്ടെ. 17 പിരിശയ്ക്ക് മേലുള്ള മാളൂർ ചോദിക്കുന്നു, ചെറുക്കനെ ചന്തം ചേർത്തട്ടെ. 17 പിരിശയ്ക്ക് മേലുള്ള മാളൂർ ചോദിക്കുന്നു, ചെറുക്കനെ ചന്തം ചേർത്തട്ടെ. പദവിയിലെ മണക്കോല് പുതുമകൾ കോലാറ് ബന്ധുക്കളും ഉടമുടയ അറിവുള്ളവരും അപ്പനോട് അമ്മാരും ബന്ധുക്കളും വേഗമോടെ നിർത്തി മാർഗമന് നാൾ കുറിച്ചു ദിവസം അതിൽ ഒഴുകി പൂശി ഭംഗിയോടെ നേരം പാടിക്കളിക്കും ബാലകത്ത് കോൽവിളക്കും പാവാടയും അന്തം ചാത്തി നീരുമാടി നെല്ലുവിട്ടു നിറവന്നു തൈനാദം കൊമ്പുവിളി മറ്റുമുള്ള ഘോഷമായി ഇടിയറും വരവ് കണ്ടാൽ പുലരും മുമ്പേ പള്ളിക്കകം തുന്നിലിന്ന് പിന്നീനെ ഒഴിവെച്ചു വെളിവതാക്കി.
തൊട്ടനാലി മാർഗമായി കെട്ടിനാലേ ആനാലേ വേഗമോടി കനകമ്പടിയും മായാലേ ചൊല്ലി പലതരത്തിൽ ബാലകർക്ക് അഖിലാലം കൊമ്പുവിളി മറ്റുമുള്ള ഘോഷമായി എളിയറും വരവുകണ ഇരുളുമ്പേ പന്തൽക്കകം വെല്ലുനീരും വിളക്കുമായി അമ്മായി വന്നെതിരേറ്റു ബാലകരെ കൊണ്ടുചെന്നു മണക്കോലം പുക്കവാറേ. ശബ്ദം ചാർത്തി കൂടുതൽ സുന്ദരനായി നമ്മുടെ മാത്യു ഒരുങ്ങിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി പരികർമ്മി 3 പ്രാവശ്യം അനുവാദം ചോദിക്കുകയാണ്. പിതൃസഹോദരന്മാരുടെ ഇച്ഛപ്പാട് സ്വീകരിക്കുന്നതിനായി, കുളിച്ച് വരുന്നതിനായി, അതിനൊരുക്കുന്നതിനായി എണ്ണ തേൽപ്പിക്കുന്ന അവസരത്തിലും പരികർമ്മി 3 പ്രാവശ്യം നമ്മളോട് അനുവാദം ചോദിക്കുകയാണ്. നമുക്ക് മറുപടി കൊടുക്കാം. 17 പെരുശയ്ക്ക് മേലുള്ള മലർ തേക്കുന്നു മണവാള തിരക്കനെ എണ്ണ തേപ്പിക്കട്ടെ. 17 പെരുശയ്ക്ക് മേലുള്ള മലർ തേക്കുന്നു മണവാള തിരക്കനെ എണ്ണ തേപ്പിക്കട്ടെ. 17 പെരുശയ്ക്ക് മേലുള്ള മലർ തേക്കുന്നു മണവാള തിരക്കനായ മാത്യസിനെ എണ്ണ തേപ്പിക്കട്ടെ. 18 കൊമ്പുകുഴലാലവട്ട ചെന്നുമീതാനും നെയ്യെ പൊൻപൊടിയും മറ്റും നല്ല ചമയമല്ല. പദവികൾ പവന പകൽ വിളക്കും രാജവന്തിയങ്ങളിലും പുരവമുണ്ട് നീയൊട്ടും പുരവയും നല്ല അലങ്കാരമല്ല. കൊടുത്തൊരു പദവി ആദിത്യനും ചന്ദ്രനുമുള്ള നടത്തി ആദിത്യനും ചന്ദ്രനുമുള്ള നടത്തി. എണ്ണ തിളപ്പിച്ച് ഒരുക്കിയ മണവാളച്ചകനെ അവകാശികൾ ചേർന്ന വേദിയിൽ നിന്നും ഇപ്പോൾ കൂട്ടിക്കൊണ്ടു പോവുകയാണ്. പിതൃസഹോദരന്മാരുടെ സ്നേഹപൂർവമായ ഇച്ഛപ്പാട് സ്വീകരിക്കുന്നതിനായി വീണ്ടും വേദിയിലേക്ക് അദ്ദേഹം വരും. മണവാളച്ചകനെ കൂട്ടിക്കൊണ്ടു പോകുന്നതിനായി അവകാശികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തൻ്റെ ജോലി ഭംഗിയായി നിർവഹിച്ച് പരികർമ്മിക്ക് വേണ്ട പാരിതോഷികങ്ങൾ നൽകി കുടുംബാംഗങ്ങൾ അദ്ദേഹത്തെ ഈ വേദിയിൽ നിന്നും യാത്രയാക്കുകയാണ്.
എല്ലാം